സർവകലാശാലകളിൽ ആരെയെങ്കിലും വി സി ആയി നിയമിക്കാനാകില്ലെന്ന് കെ ടി യു കേസിൽ ഹൈക്കോടതി പരാമർശം. താൽക്കാലിക വി സി ഐ നിയമിക്കും മുൻപ് ചാൻസലർ ഫോണിൽ പോലും കൂടിയാലോചന നടത്തിയില്ലെന്ന് സർക്കാർ വാദിച്ചു. ജോഷി കുര്യൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ജോഷി, എന്താണ് വിവരങ്ങൾ? സംസ്ഥാന സർക്കാരിന്റെ വാദം ഇക്കാര്യത്തിൽ ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായിട്ടുള്ള അഡ്വക്കേറ്റ് ജനറൽ തന്നെയാണ് കോടതിയിൽ ഹാജരായത്. പക്ഷേ ഇപ്പോൾ കോടതി സർക്കാരിനോടായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊതുവിലുള്ള ഇപ്പോഴുണ്ടായിരിക്കുന്ന സർവകലാശാലകളുടെ കാര്യത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കോടതി ചില കാര്യങ്ങൾ പറയുകയാണ്, ചില അതൃപ്തി കോടതി പ്രകടിപ്പിക്കുകയാണ്. കോടതി ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്, ഈ എന്തൊക്കെ സംഭവിച്ചാലും സർവകലാശാലകളുടെ കാര്യത്തിൽ എന്ത് വന്നാലും അതിന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്ന വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളെ യാതൊരു കാരണവശാലും മറന്നു പോകരുത്. ഇപ്പോഴത്തെ അവസ്ഥ, അതായത് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അടക്കം ഇപ്പോഴത്തെ കാര്യങ്ങൾ കോടതിക്ക് വലിയ ആശങ്കയുണ്ട്. ഇത് കോടതിയെ വളരെയധികം ആശങ്കപ്പെടുത്തുന്നുണ്ട്. വിദ്യാർത്ഥികളില്ലാതെ യൂണിവേഴ്സിറ്റി ഇല്ല എന്ന് എല്ലാവരും ഓർക്കണം. സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ബാധ്യതയുണ്ട്. അതായത് സർവകലാശാലകൾ പോലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സംവിധാനത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയാക്കരുത്. അങ്ങനെ വന്നാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും, സിസ്റ്റത്തിന് അടക്കം വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഈ കെ ടി യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉണ്ടായിരിക്കുന്ന വിമർശനം, അവിടെ വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും കൃത്യമായി സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നില്ല, പഠിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റുകൾ കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളതാണ്. സമയത്തിന് സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള അവർക്ക് ലഭ്യമാക്കാനുള്ള ഉത്തരവാദിത്തം സർവകലാശാലയ്ക്കുണ്ട്. വിദ്യാർത്ഥികളുടെ കരിയറാണ്, അവരുടെ ജീവിതമാണ്, അവരുടെ മുന്നോട്ടുള്ള പോക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഉത്തരവാദിത്തപ്പെട്ടവരാരും മറക്കരുത് എന്നാണ് കോടതി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി സർവകലാശാല ഭരണത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരു വി സിയെ തെരഞ്ഞെടുക്കുന്നത് ആരെയെങ്കിലും തെരഞ്ഞെടുത്താൽ പോരാ, അത് ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയാണ്. വൈസ് ചാൻസലർ എന്ന ബോധത്തോടുകൂടി വേണം ആര് തെരഞ്ഞെടുത്താലും അവരെ തെരഞ്ഞെടുക്കാൻ എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കോടതിയുടെ വാദം ഈ ഘട്ടത്തിൽ വാദം കേൾക്കുകയാണ്. സർവകലാശാലകളുടെ ഭാഗത്തു നിന്നുള്ള വാദമാവും അടുത്ത ഘട്ടത്തിൽ ഉണ്ടാവുക. ശരി ജോഷി.